ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കുറെ ദിവസമായിട്ട് എല്ലാവരും എന്നോട് പറയുന്ന ഒരു കാര്യമാണ് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുമെന്ന്. അപ്പൊ ഞാൻ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. ഇപ്പോൾ സമയം ഒരു 7:00 AM എനിക്ക് തോന്നുന്നു. രാത്രിയാണ് നമ്മുടെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭ സായാഹ്നം നേരുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് വരുന്ന കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. കം ഓൺ. അതിന് വേണ്ട ഐറ്റംസ് ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റത്തിന് പേര് ആദ്യം പറയാം, ഞാൻ പറയാൻ വിട്ടുപോയി. മീൻ പീര അഥവാ മീൻ തോരൻ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. സ്പെഷ്യൽ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ കോട്ടേജ് സ്റ്റൈലിൽ മീൻ പീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അടിപൊളി സാധനമാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അതിന് ഏറ്റവും നല്ല മീന് കൊഴുവില്ല, കുഞ്ഞി കൊഴുവ കൊഴുവയാണ് വേണ്ടത്. പക്ഷെ ഇന്ന് ഞാൻ മീൻകടയിൽ ചെന്നപ്പോഴത്തേനും ആ ചേട്ടൻ എന്ത് ചെയ്യാം, കൊഴുവയൊക്കെ അങ്ങനെ തീർന്നുപോയി. അപ്പൊ ഞാനൊരു ചാള മേടിച്ചു വന്നിട്ടുണ്ട്. ചാള എന്ന് പറയുമ്പോൾ ഇതിന് ചാളാന്ന് വിളിക്കും, മത്തിന്ന് വിളിക്കും, വേറെ ഒന്നുമില്ലാന്ന് തോന്നുന്നു അല്ലേ. അപ്പൊ കുഞ്ഞു മത്തി കേട്ടോ. അപ്പൊ മത്തി മേടിച്ച് ഞാനിതാ കഴുകി പീസ് പീസ് പീസൊക്കെ അവരിങ്ങനെ അതിന് ഞാൻ വെട്ടി അരിഞ്ഞിങ്ങനെ ഈ വലുപ്പത്തിൽ നമ്മൾ തോരനാണല്ലോ, അപ്പൊ ചെറിയത് ഇതാണല്ലോ. അപ്പൊ അങ്ങനെ ഞുറുക്കി ഇതാ വെച്ചേക്കണ്, കഴുകി മാറ്റി ഇവിടെ വെച്ചേക്കാണ്. അപ്പൊ അതിന് വേണ്ടുന്ന ഐറ്റംസ് ഞാൻ അങ്ങനെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അരിഞ്ഞ് കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കുമല്ലോ. കാരണം എന്താ പറയാ, അപ്പൊ അങ്ങനെ ആരും വെറുപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്, തേങ്ങ ഒരു അരമുറി തേങ്ങ ഫുള്ള് എടുക്കണം കേട്ടോ, ഫുള്ള് ഇടണം. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയിലേക്ക് ഇടണം. ഈ സബോള ഇങ്ങനെ എന്താ പറയാ, നമ്മുടെ ചാള പോലെ തന്നെ വെട്ടി അറിയാൻ പുറകെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ, അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി യൂസ് ചെയ്യില്ല നമ്മൾ, ഉള്ളി, പച്ചമുളക്. ഇപ്പൊ പച്ചമുളക് ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഈ മത്തിയുടെ ആവശ്യത്തിൽ നമ്മൾ എടുക്കുക കേട്ടോ, അങ്ങനെ അളവ് കാര്യങ്ങളൊന്നുമില്ല. അവിടെ വാരി നിന്നിട്ടിരിക്കും, വേദറിയേക്കാം. ഓക്കെ, അപ്പം എന്തെങ്കിലും വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ചെയ്യാൻ പോകുന്ന കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉള്ളു മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തൊന്ന് ഒതുക്കണം. അപ്പൊ ഞാനൊന്ന് ഒതുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇതാ ഞാൻ കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞപ്പൊടി, സബോള അറിയാൻ പുറഞ്ഞു അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റംസ് നമ്മുടെ കറിവേപ്പിലയാണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, എനിക്ക് കിട്ടാനില്ല. അപ്പം ആ ഒരു വിഷമത്തിൽ ഞാൻ ഇവനെ ഒന്ന് ഒതുക്കിയിട്ട് വരാം. നല്ലപോലെ അരയരുത്, ജസ്റ്റ് ഒന്ന് ഒതുക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ മിക്സിയിലേക്ക് ഇടാൻ പോണേ. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമാണോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലായിടത്തും ഇപ്പം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതാ ഇത് ഫുള്ളും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളം നമുക്ക് ഒഴിക്കാം ഇതിലേക്ക്. ഓക്കെ, സെറ്റ്. അപ്പൊ ഇവനെ നമുക്ക് ഒതുക്കി എടുത്ത് സെറ്റാക്കാം. ഇതാ ഞാൻ അരച്ചു കഴിഞ്ഞു, ഇത് തുറക്കാൻ പോവാണ്. ഇതിന്റെ അവസ്ഥ എന്താ നോക്കാം. നഗമേ കുടിയത് കാത്തു സൂക്ഷിച്ച് വളർത്തിയതാ. ഇവ നല്ല ഒതുങ്ങി സെറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്വന്തം ബട്ടർഫ്ലൈയുടെ മിക്സിയാണ്. അപ്പം അവനെ ഞാൻ ഒരൊറ്റ കറക്ക് കറക്കിയപ്പോഴേ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്, പൊളിച്ച്. അപ്പൊ നമ്മളെ പ്രോഗ്രാംസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ഒരു 2 വർഷം കുടപുളി ഞാൻ ഈ വിലത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി മസ്റ്റാണ് കേട്ടോ. ഇതിലൂടെ മാങ്ങയൊക്കെ കിട്ടുമൊക്കെ അടിപൊളി ടേസ്റ്റായിരിക്കും. നല്ലപോലെ വിശക്കുന്നുമുണ്ട്, നല്ലപോലെ വിശക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ കറി ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക, കറിച്ചട്ടി എടുക്കുക, മൺചട്ടി എടുക്കുക. നമ്മൾ മീൻ ഇറച്ചി മീനൊക്കെ വെക്കുമ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ മൺചട്ടിയിൽ വെക്കുന്നതാണ്. അപ്പം ഞാൻ പീന വെക്കാൻ പോകുന്നതും ഇനി നമ്മുടെ കറിച്ചട്ടിയിലാണ്. ഓക്കെ, അപ്പം ഞാനിതാ ഗ്യാസൊക്കെ പതിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ചട്ടി വെക്കാൻ പോകുന്നു. ചട്ടി വെച്ചു, ചട്ടി ഒന്ന് ചൂടാവണം. ചൂടാവാൻ വേണ്ടിയിട്ട് ഞാൻ കൈയിട്ട് നോക്കുന്നു, വേണം നമുക്ക് കണ്ട അറിയാമല്ലോ. പല പല ചളികളും ഞാൻ പറയും. ഞാനൊരു കോട്ടയംകാരിയാണ്, ഞാനൊരു മുണ്ടക്കയക്കാരിയാണ്. അപ്പം അതുകൊണ്ട് മുണ്ടക്കയത്തോന്ന് ഞാൻ ചാലക്കുടി വന്നിട്ട് സെറ്റിലായതാണ് ഫാമിലി അടക്കം. അപ്പം അതുകൊണ്ട് കോട്ടയം സ്ലാങ് വരും, തൃശ്ശൂർ, നമ്മുടെ ഗഡി, അത് മറ്റേത് അത് വരും, ഒക്കെ വരും, ഒക്കെ മിക്സ്ഡ് ആണ് കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കുക.
Thank you so much.